സൈനിക ഹെലികോപ്റ്റർ തകർന്നു വീണ് സംയുക്ത സേനാ മേധാവി ബിപിൻ റാവത്ത് ഉൾപ്പെടെ സൈനിക ഉദ്യോഗസ്ഥർ മരണമടഞ്ഞ സംഭവത്തിന്റെ ഞെട്ടലിലാണ് രാജ്യം. സമാനമായ ഒരു അപകടം 58 വർഷം മുമ്പ് ഇവിടെ നടന്നിരുന്നു. പൂഞ്ച് ദുരന്തം എന്നാണ് ഈ ഹെലികോപ്റ്റർ അപകടം അറിയപ്പെട്ടത്. അന്ന് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് കരസേനയുടെ ലഫ്റ്റനന്റ് ജനറൽ വിക്രം സിംഗ്, എയർവൈസ് മാർഷൽ എർലിക് പിന്റോ തുടങ്ങിയവരുൾപ്പെടെ 6 ഉന്നത സൈനിക ഓഫീസർമാരെയായിരുന്നു. ജമ്മു കാശ്മീരിലെ പൂഞ്ച് പട്ടണത്തിലേക്കുള്ള ജലവിതരണം ബെറ്റർനുള്ള എന്ന സ്ഥലത്തു നിന്നുള്ള വിതരണ ശൃംഖല വഴിയാണ് എത്തിയിരുന്നത്. 1963 ഒക്ടോബറിൽ ഈ ശൃംഖലയിലെ ഒരു പ്രധാന ഭാഗം പാകിസ്ഥാൻ നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ ഇന്ത്യൻ കരസേനയുടെ എഞ്ചിനീയർമാർ ഇത് പുനർനിർമ്മിച്ചു. ഇത് പരിശോധിക്കാനാണ് 3 ജനറൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സൈനികർ അങ്ങോട്ടേക്ക് ഹെലികോപ്റ്ററിലെത്തിയത്. വ്യോമസേനയുടെ അലോട്ട് എന്ന ഹെലികോപ്റ്ററിലാണ് സൈനിക സംഘം പൂഞ്ചിലെ ഏർപ്പാടിൽ നിന്ന് യാത്ര തിരിച്ചത്. 2 ഔട്ട് പോസ്റ്റുകളിലായിരുന്നു പരിശോധന നടത്തേണ്ടിയിരുന്നത്. ആദ്യം 2 ഹെലികോപ്റ്ററുകളായി യാത്ര തിരിക്കാനായിരുന്നു തീരുമാനിച്ചെങ്കിലും പൂഞ്ചിൽ പരിശോധന നടത്തേണ്ട ആദ്യ ഔട്ട് പോസ്റ്റിൽ 2 ഹെലികോപ്റ്ററുകൾ ഇറക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തിരിച്ചറിഞ്ഞ എയർവൈസ് മാർഷൽ എർലിക് പിന്റോ ഒറ്റ ഹെലികോപ്റ്ററിൽ 1-ാം ഔട്ട് പോസ്റ്റിലേക്കും അവിടെ നിന്ന് 2-ാം ഔട്ട് പോസ്റ്റിലേക്കും പോകാമെന്ന് നിർദ്ദേശിച്ചു. 2ാമത്തെ ഹെലികോപ്റ്ററിനോട് 2ാമത്തെ ഔട്ട് പോസ്റ്റിലേക്ക് നേരിട്ട് പോയി അവിടെ കാത്തു നിൽക്കാനും നിർദ്ദേശം നൽകി. 2ാമത്തെ ഔട്ട് പോസ്റ്റിലെയും പരിശോധന പൂർത്തിയാക്കിയ ശേഷം 2 ഹെലികോപ്റ്ററുകളായി തിരികെ വരാമെന്നായിരുന്നു പിന്റോയുടെ പ്ലാൻ. ആദ്യ ഔട്ട് പോസ്റ്റിലെത്തിയ സംഘം അവിടെ പരിശോധന നടത്തി. 2ാമത്തെ ഔട്ട് പോസ്റ്റ് 20 കിലോമീറ്റർ അകലെയായിരുന്നു. പൂഞ്ച് നദിക്കരികിലുള്ള പാതയിലൂടെയാണ് ഹെലികോപ്റ്റർ പൈലറ്റ് SS സോദി ഹെലികോപ്റ്റർ പറത്തിയത്. എന്നാൽ 1ാമത്തെ ഔട്ട് പോസ്റ്റിൽ നിന്ന് പറന്നു പൊങ്ങിയ 3 മിനിറ്റിനു ശേഷം 300 അടി ഉയരത്തിൽ സ്ഥാപിച്ചിരുന്ന ടെലിഗ്രാഫ് ലൈനിൽ തട്ടി ഹെലികോപ്റ്റർ പൂഞ്ച് നദീതട പ്രദേശത്ത് തകർന്നു വീണു. നിയന്ത്രണ രേഖയിൽ നിന്നും 4 കിലോമീറ്റർ മാറിയായിരുന്നു ഈ അപകടം. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 6 യാത്രക്കാരും മരിച്ചു. ലഫ്റ്റനന്റ് ജനറൽ ദൗലത് സിംഗ്, എയർവൈസ് മാർഷൽ എർലിക് പിന്റോ, ലഫ്റ്റനന്റ് ജനറൽ വിക്രം സിംഗ്, മേജർ ജനറൽ KND നാനാവതി, ബ്രിഗേഡിയർ SR ഒബ്രോയ്, ഹെലികോപ്റ്റർ പൈലറ്റ് ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് SS സോദി എന്നിവരായിരുന്നു ഇവർ. അക്കാലത്തെ പ്രശസ്ത സൈനികരായിരുന്ന ഇവരുടെ അപകടമരണം രാജ്യത്തെ ശോകത്തിലാഴ്ത്തി. 1980 ഇവരുടെ സ്മരണാർത്ഥം ജനറൽ മെമ്മോറിയൽ എന്ന സ്മാരകം പൂഞ്ചിൽ നിർമ്മിച്ചു. എല്ലാ വർഷവും പൂഞ്ചിലെ നാട്ടുകാർ അഖണ്ഡ് പഥ് എന്ന പേരിൽ ഒരു ദുഃഖാചരണ യാത്ര ഇവരുടെ സ്മരണാർത്ഥം സംഘടിപ്പിച്ചു. ഇന്നും ഇന്ത്യൻ സൈനിക ചരിത്രത്തിലെ നടുക്കുന്ന അധ്യായം കൂടിയാണ് 1963 പൂഞ്ച് ഹെലികോപ്റ്റർ ദുരന്തം.